എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇത് നമ്മുടെ കുറുവല മീനാണ്. ഈ മീനിൻ്റെ പേരാട്ടോ കുറുവല. നമ്മളിന്നിത് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം അതിന് നമുക്ക് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അതിലേക്ക് ഉപ്പ് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മസാലയുടെ കൂടെ ഉപ്പിട്ട് കൊടുത്താൽ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഇതിനകത്ത് ഉപ്പൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇച്ചിരി കൂടുതൽ തേച്ച് കൊടുത്താൽ സാരമില്ല. ഗ്രില്ലായി വരുന്ന സമയത്ത് ഉപ്പൊക്കെ പാകമായിക്കോളും. അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്, നന്നായിട്ട് മീൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് തേച്ച് പിടിപ്പിക്കുക. അകത്തും പുറത്തും എല്ലായിടത്തും നന്നായിട്ട് ഉപ്പ് തേച്ച് പിടിപ്പിക്കാം. മീൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഉപ്പ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം മീൻ തേച്ച് പിടിപ്പിക്കാനുള്ള മസാലകൾ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, നമുക്ക് ഒരു മീനല്ലേ ഉള്ളൂ, അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. മുരിഞ്ഞൊന്നും പോണ്ട, ഇത് ചൂടായാൽ മതി. നമ്മുടെ മസാല നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ കുറുവല മീനിലോട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. മസാല നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് മീനിലേക്ക് തേച്ച് കൊടുക്കാം. മീനിൻ്റെ അകത്തോട്ടൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പുറം ഭാഗം മാത്രം ഗ്രില്ല് ചെയ്ത് കിട്ടും, അകത്ത് മസാലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല പുരളണം. ഇനി നമ്മൾ എണ്ണ ഒന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിനകത്ത് നമ്മൾ എണ്ണ ചേർത്തല്ലേ ഒഴിച്ചേ. അപ്പോൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നിന്ന് ആ എണ്ണയൊക്കെ അങ്ങ് പോയി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അകത്തോട്ടൊക്കെ നമുക്ക് മസാല തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് എങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം മാത്രം നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം ഇല്ലേ, അവിടെ കൂടെ കുറച്ച് മസാലയും കൂടെ നന്നായിട്ട് തേച്ച് വെച്ചെടുക്കണം കേട്ടോ. നല്ലോണം തേച്ച് പിടിപ്പിക്കാം. ഇതിലും സൈഡിലും എല്ലായിടത്തും നന്നായിട്ട് മസാല പുരളണം. ഇനി ഒരു 15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ഓവനകത്തേക്ക് മീനെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫിഷ് വെച്ചിട്ട് നമ്മുടെ ഫംഗ്ഷൻ ഇതിനകത്ത് ബേഗൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ആ ഓപ്ഷൻ കൊടുത്താൽ മേളിലും താഴെ നന്നായിട്ട് ചൂട് വന്നിട്ട് അത് ഗ്രില്ലാവും. അപ്പം നമ്മൾ ആ ഫംഗ്ഷനിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുറുവല ഫിഷിനെ നമ്മൾ ഓവനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 12 മിനിറ്റാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്തിരിക്കുന്നത്. 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫിഷ് ഇപ്പോൾ ഹാഫ് ഗ്രിൽഡാണ്. നമുക്ക് ഒന്നും കൂടി ഒരു 12 മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെയിം ഫംഗ്ഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് നന്നായിട്ട് ഗ്രില്ലായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ട് പുറത്തെടുക്കാം. നമ്മുടെ മീനിൻ്റെ അകത്തു നിന്ന് ഓയിലൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് ഗ്രില്ലായിട്ട് വന്നിട്ടുണ്ട്. മീൻ വളരെ സൂക്ഷിച്ച് എടുക്കുക, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. നമ്മുടെ ഗ്രിൽഡ് ഫിഷ്. അപ്പോൾ നമ്മുടെ കുറുവല മീനിനെ നല്ല ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഹെൽത്തിയാണ് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.